ആവണി എന്ന വിഷയത്തിൽ ശ്രീ ONV കുറുപ്പ് സാറിൻ്റെ ആവണിപ്പാടം എന്ന കവിതയാണ് ഞാൻ ഇന്നിവിടെ ചൊല്ലാൻ പോകുന്നത്. ആവണിപ്പാടം കുളിച്ചു തോർത്തി മുടിയാകെ വിടർത്തി ഉലർത്തി നിന്നു. പെറ്റെഴുന്നേറ്റു വേദിട്ടു കുളിച്ചോരു പെൺമണിയെപ്പോൾ തെളിഞ്ഞു നിന്നു. ആവണിപ്പാടം കുളിച്ചു തോർത്തി മുടിയാകെ വിടർത്തി ഉലർത്തി നിന്നു. പെറ്റെഴുന്നേറ്റു വേദിട്ടു കുളിച്ചോരു പെൺമണിയെപ്പോൾ തെളിഞ്ഞു നിന്നു. ആയമ്മയെ കാണാനക്കരെ ഇക്കരെ ആ വഴി വഴിയാരു വന്നു. ഓരോരോ പായാരം തങ്ങളിൽ ചൊല്ലി ഓരായിരം കിളിയൊത്തു വന്നു. കുഞ്ഞിനു തീറ്റി കൊടുത്തുകൊണ്ടേ ചിലർ കുട്ടിയോളെ കൂടെ നടത്തിക്കൊണ്ടേ ചുണ്ടുമുറുക്കി ചുവന്നു കൊണ്ടേ ഉടുമുണ്ടു മുട്ടോളവുമേറ്റിക്കൊണ്ടേ ഉതിർമണിയൊന്നു കൊറിച്ചു കൊണ്ടേ കൈകളൂഞ്ഞാലായത്തിൽ വീശിക്കൊണ്ടേ ചളിവരമ്പത്തൊന്നു വഴുതിക്കൊണ്ടേ ചിലർ മഴവെള്ളച്ചാലുകൾ നീന്തിക്കൊണ്ടേ ഓരോരോ പായാരം തങ്ങളിൽ ചൊല്ലി ഓരായിരം കിളിയൊത്തു വന്നു. ഓരായിരം കിളിയൊത്തു വന്നു. തത്തമ്മയ്ക്കുണ്ടൊരു പായാരം ചൊല്ലാൻ കൊയ്ത്തിനു പാടത്തു പോയപ്പോൾ കുഞ്ഞിത്തത്ത വിശന്നിരുന്നു. കൂട്ടിനുള്ളിൽ തളർന്നിരുന്നു. മുത്തശ്ശിക്കേറെ വയസ്സായി കൊല്ലവും പുത്തരിയുണ്ണാൻ കൊതിയായി. താഴ്ത്തിയരിഞ്ഞൊരു പുന്നൽ കതിരുമായി തത്തമ്മ പെണ്ണു പറന്നുപോയി. തത്തമ്മ പെണ്ണു പറന്നുപോയി. കാക്കച്ചിക്കുണ്ടൊരു പായാരം ചൊല്ലാൻ കൈകൊട്ടി ആരും വിളിച്ചില്ല. കർക്കടകം വന്നു പോയിട്ടും ബലിയിട്ടൊരു വറ്റും തരായില്ല. പുത്തൻ കലത്തിലെ വെച്ചൊരു പായസവറ്റുമൊരാളുമെറിഞ്ഞില്ല. പായസവറ്റുമൊരാളുമെറിഞ്ഞില്ല. മഞ്ഞക്കിളി പെണ്ണിനുണ്ടൊരു പായാരം. മഞ്ഞക്കിളി പെണ്ണിനുണ്ടൊരു പായാരം. മുണ്ടകൻ കൊയ്യാനിറങ്ങുമ്പോൾ മുന്നാലെ പിന്നാലെ
ആനക്കെടുപ്പതു പൊന്നും കൊണ്ടേ. കുന്തിച്ചു ചാടുമ്പോൾ അക്കോഴി കൊച്ചു പെണ്ണൊന്നു പുലമ്പുന്നു നാത്തൂനോട്. കുന്നത്തെ കാവിലെ വേല കാണാൻ ഇന്നലെ പോയി മടങ്ങുമ്പോൾ കണ്ണേറു തട്ടിയൻ കാൽ മുടന്തി. എണ്ണയിട്ടൊന്നിങ്ങൊഴിഞ്ഞുതായോ, എണ്ണയിട്ടൊന്നിങ്ങൊഴിഞ്ഞുതായോ. കുരുത്തോല ഞൊറിയിട്ടുടുത്ത മുണ്ടിൽ കുരുത്തക്കേടിനു ചളി പറ്റി. ആരെയോ പ്രാഗിക്കൊണ്ടമ്മച്ചി താറാവും ആവണിപ്പാടത്തു വന്നപ്പോൾ ഇത്തിരി മീനെ പൊടിമീനെയൊക്കെയും കൊറ്റികൾ കൊത്തിപ്പറന്നു പോയി. കൊറ്റികൾ കൊത്തിപ്പറന്നു പോയി. ഓരോരോ പായാരം ചൊല്ലി പിന്നെ ഓരോ കിളിയും പറന്നുപോയി. ഓരോ കിളിയും പറന്നുപോയി. ഓരോ കിളിയും പറന്നുപോയി.